അപ്പോൾ ഗൈസ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഞാൻ ഇന്ന് മൈഡി പപ്സിൻ്റെ ന്യൂ വീഡിയോ ആണ്, അതും പോപ്പറ്റുകളുടെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം ഗൈസ്. നമ്മുടെ എല്ലാ എപ്പിസോഡിലും തുടങ്ങുമ്പോൾ തന്നെ റെഡി ഫോർ ആക്ഷൻ ആണ് പറയുന്നത്. ഇതേപോലെ അല്ല, ഇതിൽ പോപ്പറ്റുകൾ എല്ലാവരും കൂടിയിട്ട് മ്യൂസിയത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ക്യാപ്റ്റൻ ടെർബീസിൻ്റെ കസിനാണ് ഹൊറേഷ്യോ എന്നാണ്ട് പറയും. അപ്പോൾ ഹൊറേഷ്യോ ഇവിടെ ഫ്രണ്ടിൽ നിന്നിട്ട് ഞാൻ പുതിയ ഇൻട്രൊഡക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്റ്റാച്ചു കാണിക്കുകയാണ്. അതിന് നടുവിലായിട്ടൊരു മീഡിയർ പീസ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്റ്റീലിൻ്റെ സ്റ്റാച്ചു എന്താണെന്നൊക്കെ മാർഷ് ചോദിക്കും. അപ്പോൾ പറയും അതൊക്കെ അതിൻ്റെ ഗാഡ്സാണ്, ഇത് നോക്കുകയെന്ന് പറയും. അപ്പോൾ 2-3 ഗാഡ്സ് ഉണ്ട് അതിന്. അപ്പോൾ ഗാഡ്സൊക്കെ ഇതാക്കിയിട്ട് ഗുഡ് ബൈ പറയണത് നമ്മുടെ മേയറാണ്. മേയർ ഗുഡ് ബൈ പറയണത് ഒരാൾ പൊക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ കാവൽക്കാരാവുന്നു. അപ്പോൾ ക്യാപ്റ്റൻ ടെർബീസ് വാവ് മീഡിയർ എന്നൊക്കെ ഗ്ലോയിങ് മീഡിയർ എന്നൊക്കെ പറഞ്ഞിട്ട് ചെല്ലുമ്പത്തിനും എല്ലാവരും നീങ്ങുമ്പത്തിനും നമ്മുടെ ലേഡി ബേർഡ് വന്നിട്ട് നോക്കും. അപ്പോൾ ആണ്ട് അടുത്തോടുകൂടി പവറാണ്ട് കിട്ടി. അങ്ങനെ ലേഡി ബേർഡ് നമ്മുടെ പവർ മൈഡി പവറൊക്കെ ആയിട്ട് പറക്കുകയാണ്. എന്നിട്ട് അതിനൊക്കെ കണ്ണിലൊക്കെ ലൈറ്റൊക്കെ വന്ന് എന്നിട്ട് നമ്മുടെ ലേഡി ബേർഡിനെ പിടിക്കാൻ പോകുമ്പോൾ പ്ലീസ് എന്നെ പിടിക്കല്ലേ എന്ന് പറഞ്ഞപ്പോൾ അവരെ പിടിക്കാണ്ട് സെല്യൂട്ടല്ല അറ്റൻഷൻ പലിച്ചിട്ടാണ്. എന്നിട്ട് അത് പോയി സ്വർണ്ണം എടുക്കാൻ പറഞ്ഞപ്പോൾ സ്വർണം പോയി എടുത്തിട്ട് ബാക്കി എടുത്തിട്ട് വരികയാണ്. എന്നിട്ട് മൈഡി പപ്സിൻ്റെ ബാഡ്ജ് കാണിച്ചിട്ട് മൈഡി പപ്സ് പവേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ റൈഡറൊക്കെ പ്ലാൻ ഇടായിരുന്നു. ആ പ്ലാനിൽ നമുക്കൊന്നും കേൾക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളങ്ങനെ പോകുന്ന വില ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് മൈഡി ജെറ്റിലാണ് പോവാന്ന് പറയുന്നുണ്ട്. മൈഡി പപ്സ് എല്ലാവർക്കും പോവാന്ന് പറഞ്ഞിട്ട് ലേഡി ബേർഡിനെ പറ്റിച്ചിട്ടാണ് അവരങ്ങോട്ട് കൊണ്ടിരുന്നത്. ലേഡി ബേർഡ് പറന്ന് നടക്കുകയാണ്. അപ്പോൾ അവസാനം കിട്ടി കിരീടമാണ് സാധനം. കിരീടം സ്വർണത്തിൻ്റെയാണ്. ഗാർഡിനോട് എടുക്കാൻ പറയുമ്പോഴത്തേനും എത്തിച്ച് നോക്കുമ്പോഴത്തേനാണ്ട് എന്തോ സൗണ്ട് വെക്കും. അപ്പോൾ അതുകൊണ്ട് പൊട്ടിച്ചെതറിയിട്ട് നമ്മുടെ ഇല വരികയാണ്. അപ്പോൾ ഇല വരുമ്പോൾ എന്താണ് എന്നൊക്കെ ചോദിച്ചിട്ട് മൈഡി പപ്സിൻ്റെ പവർ എന്നൊക്കെ പറഞ്ഞിട്ട് ബാഡ്ജ് വീണ്ടും കാണിക്കുകയാണ്. എന്നിട്ട് ആ സാധനം അവിടെ തിരിച്ചു വെക്കും. അപ്പോൾ എല്ലാം സേഫ്റ്റി ആയിന്ന് പറയും. അപ്പോൾ താങ്ക്സ് റൈഡർ എന്നൊക്കെ പറയുമ്പോൾ റൈഡർ പറയും എവർ നീഡ് ട്രബിൾ യോർസെൽഫ്. എല്ലാത്തിലും ഒരു ഡയലോഗ് തന്നെ റൈഡർ പറയണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഞെക്കുക. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക.